वेलकम टू अवर चैनल सनशाइन टॉक्स या शाइन नमें वीडियो हार्दिक स्वागत विधि विषय चर्चा ना जीवन एवडर विधि अल विधि सरकार जोली विधि इन आयोजन अब संभव इन पल्ल या चौदह चौदह विधि विश्वास अद जीवन നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ നമ്മൾക്ക് എന്തിനെ നമുക്ക് നേരിടാൻ സാധിക്കും എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? വിധിയിൽ വിശ്വാസമുള്ളവർ ആണെങ്കിൽ നിങ്ങൾ ദയവായി ഈ വീഡിയോ കാണുക. നേരെ മറിച്ച് നിങ്ങളെ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ തുടരണം. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോവാം. ഞാൻ നിങ്ങളെ ഒരു യുദ്ധത്തിന്റെ മധ്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പലതരത്തിലുള്ള ഇപ്പോഴും ചൈന ഇന്ത്യ തമ്മിൽ ഒരു ചെറിയൊരു കർഷകമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവിക്കാതിരിക്കുകയാണ് ജനറലും അദ്ദേഹത്തിന്റെ സഹ പട്ടാളക്കാരും നിൽക്കുന്നുണ്ട്. ജാപ്പനീസ് സൈന്യത്തിന് വലിയ രീതിയിലുള്ള തകർച്ച സംഭവിച്ച ഒരു നിമിഷത്തിലാണ് നമ്മൾ അവരെ കാണുന്നത്. പക്ഷെ ജാപ്പനീസ് ജനറലിന്റെ മുഖത്ത് ഭയങ്കര ഒരു നിശ്ചയദാർഢ്യം അദ്ദേഹത്തിന്റെ മുഖത്ത് നിലനിൽക്കുന്നു. നേരെ മറിച്ച് പട്ടാളക്കാർ എല്ലാവരും അവരുടെ മുഖത്ത് മുഴുവൻ ഒരു സംശയത്തിന്റെ നിഴലാണ്. അവർ ഏത് സമയത്തും അവർ തകർക്കപ്പെടാം എന്നുള്ള ഒരു ചിന്തയാണ് അവരുടെ മുഖത്തുള്ളത്. ജാപ്പനീസ് ജനറൽ തന്റെ സഹപ്രവർത്തകരോടായിട്ട് പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്ക് ആഞ്ഞടിക്കാം, തീർച്ചയായിട്ടും നമുക്ക് അവരെ തകർക്കാം, പക്ഷെ ഇവർ ആകെ ഡൗട്ടിൽ നിൽക്കുക. ജീവിതത്തിന്റെ പല സമയങ്ങളിൽ നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ പലപ്പോഴും സംശയത്തിന് അടിമപ്പെട്ട് ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകാൻ അത് നമുക്ക് സാധിക്കുമോ, അല്ലെങ്കിൽ ആ ഒരു കാര്യം നേടാൻ എനിക്ക് പറ്റുമോ, എനിക്ക് അവരെ പോലെ ആകാൻ സാധിക്കുമോ, ഇതൊക്കെ അവർക്കല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വളരെ കൺഫ്യൂഷൻ ഇരിക്കുന്ന സാധാരണക്കാരാണ് നിങ്ങളും ഞാനും. പക്ഷേ വിജയം എപ്പോഴും വരുന്നത് നിശ്ചയദാർഢ്യമുള്ളവർക്കാണ്. നമുക്കത് സാധിക്കും, എന്നെ കൊണ്ടത് സാധിക്കും, എന്റെ ഉള്ളിൽ അപാരമായ ശക്തിയുണ്ട്, എനിക്കത് കീഴടക്കാൻ സാധിക്കും എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ പിന്നെ വിധിക്ക് അവിടെ സാധിക്കും. വിധി എന്നുള്ളത് നിശ്ചയദാർഢ്യം ഇല്ലാത്തവർ പറഞ്ഞു പഠിപ്പിച്ച ഒരു പഴങ്കഥയാണെന്ന് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ആവർത്തിച്ച് പഠിപ്പിക്കണം. മനസ്സിൽ നിശ്ചയദാർഢ്യം ഇല്ലാത്തവർ അവർക്ക് സംഭവിച്ചു പോയ കാര്യങ്ങളെ വെച്ച് പഠിച്ച് അവർ പറഞ്ഞ് പഴകിയ എന്തോ ഒന്നാണ് വിധി എന്നാണ് എന്റെ ഒരു ചിന്ത. ജീവിതത്തിൽ വിജയം മാത്രമല്ല പരാജയവും ഉണ്ടാവണം. അത് നേരിടാനുള്ള ആത്മവിശ്വാസം നമ്മൾക്കുണ്ടാവണം. അത് അതിനെ വിജയത്തെ പോലെ തന്നെ കാണുവാൻ നമ്മൾക്ക് കഴിയണം. അപ്പോൾ നമ്മൾ പലരും ചോദിക്കും, എല്ലാവർക്കും പരാജയങ്ങൾ ഉണ്ടാവുന്നില്ലല്ലോ, കുറച്ചു പേർ വിജയിച്ച് മാത്രമാണല്ലോ ജീവിതത്തിൽ മുന്നേറുന്നത്. അത് വിധിയല്ല, അത് അങ്ങനെ സംഭവിച്ചു പോകുന്നു മാത്രം. പക്ഷെ പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്ന ഒരുപാട് പരാജയങ്ങളുണ്ട് ഈ വിജയികളുടെ ജീവിതത്തിൽ, അത് നമ്മൾ അറിയുന്നില്ല. എപ്പോഴും ലോകം ഉറ്റുനോക്കുന്നത് വിജയികളുടെ വിജയിച്ച കഥകൾ മാത്രമാണ്. പരാജയപ്പെട്ട പോയ വിജയികളുടെ കഥകൾ നമ്മൾ ഒരിങ്ങും വായിക്കാറില്ല. നമുക്ക് തിരിച്ചു വീണ്ടും ആ യുദ്ധത്തിലേക്ക് തന്നെ വരാം. വളരെ സംശയാലുക്കളായി നിൽക്കുന്ന പട്ടാളക്കാർ, നിശ്ചയദാർഢ്യത്തോടെ നിൽക്കുന്ന ജനറൽ, അദ്ദേഹം തന്റെ കീശയിൽ നിന്നൊരു നാണയം പെട്ടെന്ന് പുറത്തെടുത്തു. എന്നിട്ട് തന്റെ സഹപട്ടാളക്കാരോടായിട്ട് പറഞ്ഞു, ഈ നാണയത്തിന് ഒരു പ്രത്യേക അത്ഭുത ശക്തിയുള്ള നാണയമാണ് ഇത്. ഞാനിപ്പോ ടോസ് ചെയ്യാൻ തുടങ്ങുവാണ്. ഇതിൽ ഹെഡാ വീഴുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ യുദ്ധത്തിൽ വിജയിക്കും, നേരെ മറിച്ച് ടെയിലാ വീഴുന്നെങ്കിൽ നമ്മൾ തകർന്നടിയും. പോസിറ്റീവായിട്ട് നമ്മൾക്ക് ഈ അവരെ തകർക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾക്ക് ഹെഡ് വീഴണം. നെഗറ്റീവായി നമ്മൾ തകർന്നു പോകും, അല്ലെങ്കിൽ നമ്മൾക്ക് കീഴടങ്ങാം. ടെയിൽ വീണാൽ നമുക്ക് കീഴടങ്ങാം. നിങ്ങൾ റെഡിയാണോ? അവരെല്ലാം തലയാട്ടി. അങ്ങനെ വീണ്ടും ഇദ്ദേഹം ഉടൻ തന്നെ എടുത്ത് ടോസ് ഇട്ടു. ഭാഗ്യവശാൽ അല്ലെങ്കിൽ എന്തുകൊണ്ടോ അവിടെ ഹെഡ് വീണു.
ഇവരുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ പട്ടാളക്കാരുടെ ഉള്ളിലേക്ക് അപാരമായ ഒരു കൊടുങ്കാറ്റ് എനർജി അവരുടെ ഉള്ളിൽ നിറഞ്ഞു. പോസിറ്റിവിറ്റിയുടെ ഒരു എനർജി ഇദ്ദേഹത്തിന്റെ വളരെ ബുദ്ധിപരമായ ഒരു നീക്കത്തിലൂടെ സഹപട്ടാളക്കാരുടെ ഉള്ളിൽ നിറഞ്ഞു. അവർ എല്ലാം അവരുടെ ഉള്ളിലെല്ലാം ദേശസ്നേഹം വന്നു നിറഞ്ഞു. അവർ ഒരു മഹാ സൈന്യമായി അവർ തങ്ങളുടെ എതിരാളികൾക്ക് നേരെ പാഞ്ഞെടുത്തു, അവരെ നിലം പരിശാക്കി. അങ്ങനെ അവർ വിജയിച്ചു. അതായത് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാണ് ഇനിയാണ് കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. നിങ്ങൾ ചിന്തിക്കോ, ഇങ്ങനെയുള്ള ഊളക്കഥ പറഞ്ഞ് ഞങ്ങളെ ദേവി ചെയ്ത് ഞങ്ങളെ സമയം കളയല്ലേ. പക്ഷെ ഇനിയാണ് ഈ കഥയിലെ ഏറ്റവും അടിപൊളി ട്വിസ്റ്റ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ, ഒരു ലെഫ്റ്റനന്റ് നമ്മുടെ ജനറലിന്റെ അടുത്ത് വന്ന് രഹസ്യമായിട്ട് ചോദിച്ചു, ആ നാണയം ഇട്ടപ്പോ നമുക്ക് കിട്ടിയത് നമ്മുടെ വിധിയായിരിക്കും അല്ലേ, ആ നാണയം നമ്മളോട് പറഞ്ഞ കാര്യം നമ്മുടെ വിധിയായിരിക്കും അല്ലേ. അന്നേരം നമ്മുടെ ജനറൽ ചെറുതായിട്ടൊന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, അതെ അത് നമ്മുടെ വിധി തന്നെയാണ്. എന്നിട്ട് ആ നാണയം അദ്ദേഹത്തിനായിട്ട് അല്ലെങ്കിൽ ലെഫ്റ്റനന്റ് നേരെ തിരിച്ചു, ലെഫ്റ്റനന്റ് ആ നാണയം തിരിച്ചും മറിച്ചു. ആ നാണയത്തിന് ഇരുവശവും ഹെഡായിരുന്നു. സോ ഈ കഥയിലൂടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിൽ വിജയിച്ചവർ എല്ലാവരും അവർക്കുള്ള ഏറ്റവും പ്രധാന ക്വാളിറ്റി അവർ നിശ്ചയദാർഢ്യത്തിൽ വിശ്വസിച്ചവരായിരുന്നു. അവരുടെ വിധിയേക്കാൾ ഉപരി അവർ നിശ്ചയദാർഢ്യത്തിൽ വിശ്വസിച്ചവരായിരുന്നു. ഒരിക്കൽ കൂടി ഞാൻ പറയാം, വിധി എന്നുള്ളത് കഴിവ് കെട്ടവർ അല്ലെങ്കിൽ തീർത്തും തങ്ങളുടെ ശക്തിയിൽ വിശ്വാസമില്ലാത്തവർ പറഞ്ഞ് പഠിപ്പിച്ച ഒരു കാര്യമാണ്. നിങ്ങൾ ഒരിക്കലും അതിന് ചെവി കൊടുക്കരുത്. അങ്ങനെ ചെവി കൊടുക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നാണ് അതിലെ കാര്യം. ഞാൻ പ്രധാനമായിട്ടും മനുഷ്യരെ അല്ലെങ്കിൽ നമ്മളെ മൂന്നായിട്ട് ക്ലാസിഫൈ, മനുഷ്യരെ അല്ല മനുഷ്യ മനസ്സുകളെയാണ് തരത്തില്. നമ്മുടെ മനസ്സുകളാണല്ലോ നമ്മളെ സൃഷ്ടിക്കുന്നത്. ഒന്നാമത്തെ കൂട്ടം, എല്ലാം വിധിയിൽ വിശ്വസിച്ച് തങ്ങളുടെ ഉയർച്ച താഴ്ചകൾക്ക് എല്ലാം കാരണം തങ്ങളുടെ വിധിയാണെന്ന് മാത്രം ചിന്തിച്ച് ജീവിതത്തിൽ കൂടുതലൊന്നും ഇടപെടാതെ വിശ്വാസങ്ങളിലും അല്ലെങ്കിൽ പ്രവചനങ്ങളിലും ഒക്കെ വിശ്വസിച്ച് ഓരോ ദിവസം തള്ളിലേക്ക് പോകാവുന്ന. ഇനി രണ്ടാമത്തെ കൂട്ടം, ചുറ്റുള്ളവരെ എല്ലാവർക്കും അവർക്ക് എല്ലാത്തിനോടും ഒരു വെറുപ്പാണ്, എല്ലാത്തിനെയും അവർ കുറ്റപ്പെടും. ഒന്നും തങ്ങൾക്ക് സാധിക്കില്ല, തങ്ങൾക്കൊന്നും സാധിക്കാത്തതിന് കാരണം മറ്റാരൊക്കെയോ ആണെന്ന് ചിന്തിച്ച് എല്ലാവരെയും ബ്ലെയിം ചെയ്ത് സ്വന്തമായി ഓരോ ദിവസവും ഇഞ്ചിഞ്ചായി തങ്ങളുടെ ജീവിതത്തിലെ പോസിറ്റിവിറ്റി ഇല്ലാതാക്കുന്ന രണ്ടാമത്തെ കൂട്ടം. മൂന്നാമത്തെ പക്ഷം, ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും തങ്ങൾക്ക് നേരിടാൻ തങ്ങളുടെ ഉള്ളിൽ അപാരമായ ശക്തി ഉണ്ടെന്ന് ചിന്തിക്കുന്നവരാണ് അവർ. അവർ ജീവിതത്തിനെ വളരെ പോസിറ്റീവായി കാണും. ഏത് പ്രതിസന്ധിയിലും അവർ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അവർ ഒരു അവസരം അവർ കണ്ടെത്തും. ജീവിതത്തിന്റെ ഏത് നെരുപ്പോടിൽ അവർ നീറുമ്പോഴും അവർ എന്തെങ്കിലും അവർ അതിൽ നിന്നൊരു ആശ്വാസത്തിന്റെ ഒരു കണിക അവർ കണ്ടെത്തും. അതാണ് ആ മൂന്നാമത്തെ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കും, അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ഒരു കാര്യത്തിൽ ഈ മൂന്ന് കൂട്ടരെ കാണുമ്പോൾ ഇതിൽ ആരായിരിക്കും ജീവിതത്തിൽ വിജയിക്കുന്നത്? തീർച്ചയായിട്ടും മൂന്നാമത്തെ കൂട്ടരാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകൾക്കിടയിൽ എപ്പോഴെങ്കിലും നമ്മളും ഈ ഓരോരോ മനസ്സുകളിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. പലപ്പോഴും നമ്മൾ വിധിയെ വിശ്വസിച്ച് ചിലപ്പോൾ കുറെ കാലങ്ങൾ ജീവിച്ചിട്ടുണ്ടാകും. മറ്റു ചിലപ്പോൾ നമ്മൾ എല്ലാവരോടും വെറുപ്പോടെ ജീവിച്ചിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ വളരെ പോസിറ്റീവായിട്ട് നിന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ വളരെ 100% ഒരു ഉറപ്പ് നിങ്ങൾക്ക് തരാം, നിങ്ങൾ മൂന്നാമത്തെ പക്ഷത്തോടൊപ്പം നിന്നാൽ മാത്രമേ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കൂ. അതല്ലാതെ നമ്മൾ വിധിയുടെ പുറയിൽ പോയാലും നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ജീവിതം നയിച്ചു പോയാലും ഒരിക്കലും വിജയം എന്നുള്ളത് നമ്മുടെ മുന്നിലേക്ക് വരും. സോ ഇനി എങ്ങനെ നമ്മൾക്ക് ആ ഒരു തലത്തിലേക്ക് പോവാമെന്ന് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയാം. ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള നെഗറ്റിവിറ്റി ഒക്കെ ഉള്ള കൂട്ടത്തിലാണെങ്കിൽ ഈ മൂന്നാമത്തെ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഈ എപ്പോഴും ശുഭമായ കാര്യങ്ങളെ ചിന്തിക്കുന്ന നല്ല സുഹൃത്തുക്കളെ നമ്മൾ നേടുക. അതോ അങ്ങനെ നമ്മളുടെ മനസ്സ് നമ്മൾക്ക് പോസിറ്റീവ് ആക്കി മാറ്റും പരമാവധി. ഇനി രണ്ടാമത്തെ ടിപ്പ്, ഈ പറഞ്ഞ സ്വഭാവക്കാരുമായി കൂടുതൽ ചങ്ങാത്തത്തിൽ ഏർപ്പെടാതിരിക്കുക. എങ്ങനെ?
എല്ലാവരെയും കുറ്റപ്പെടുത്തുന്ന, എല്ലാത്തിലും നെഗറ്റിവിറ്റി കണ്ടെത്തുന്ന അങ്ങനെയുള്ള സുഹൃത്തുക്കളെ നമ്മൾ നോ എന്ന് പറയുക. രണ്ടാമത്തത്, ജീവിതത്തിലെ വിധിയാണ് എല്ലാം എന്ന് ചിന്തിച്ച് ജീവിതം നയിക്കുന്ന ആളുകളുമായിട്ടും നോ എന്ന് പറഞ്ഞ് ആ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതാക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും അത് നമ്മൾക്ക് അത്രയേറെ അമൂല്യമായ ഒന്നാണ്. ഈ ഒന്നാമത്തെ പക്ഷവും രണ്ടാമത്തെ പക്ഷവുമാണ് ജീവിതത്തിൽ പലപ്പോഴും ജീവിതം വലിയൊരു ചോദ്യചിഹ്നമാക്കി മാറ്റി ജീവിതം പാതി വഴിക്ക് ഉപേക്ഷിക്കുന്നത്. ജീവിതത്തിൽ പോസിറ്ടിവിറ്റി നിറയ്ക്കുന്ന മൂന്നാമത്തെ കൂട്ടർ ഒരിക്കലും ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെ അവർ അവസരങ്ങളാക്കി മാറ്റി. ഈ കോവിഡ് കാലത്ത് പോലും പുതിയ പുതിയ അവസരങ്ങൾ കണ്ടെത്തുന്നവർ അങ്ങനെയുള്ളവരാണ്. നമ്മൾ അവരിൽ ഒരാളായി മാറുക. ബഹുഭൂരിപക്ഷവും ഒന്നിലും രണ്ടിലും പെടുമ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ പെടാതെ ആ മൂന്നാമത്തെ ആളായി മാറും. അവിടെയാണ് നമ്മളുടെ വിജയം. ജീവിതത്തിൽ പലതവണ നമ്മൾക്ക് തളർച്ചകൾ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പരാജയം ഉണ്ടായിട്ടുണ്ടാവാം, നമ്മൾ ചെയ്ത പലതും വിജയിക്കാതെ പോയിട്ടുണ്ടാവാം, നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം, നമ്മളെ പരിഹസിച്ചിട്ടുണ്ടാവാം, നമ്മളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവാം, നമ്മൾ ഒരുപാട് സമയം വെറുതെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവാം. പക്ഷെ ഇതിൽ നിന്നൊക്കെ ജീവിതത്തിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ആത്മാർത്ഥമായി ചിന്തിച്ച് നമ്മൾക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കും എന്നുള്ള ഉത്തമ ബോധ്യത്തോടെ, ഉറച്ച കാൽവയ്പുകളോടെ മുന്നോട്ട് നീങ്ങിയ, വിധിയിലേക്ക് പൂർണ്ണമായിട്ട് നമ്മളെ കൊടുക്കാതെ നമ്മളിലേക്ക് നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങിയ, തീർച്ചയായിട്ടും നമ്മൾക്ക് വിജയം നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവാം. കേവലം ധനപരമായതോ അല്ലെങ്കിൽ ഫിസിക്കലായതോ കാര്യങ്ങൾ മാത്രമല്ല നമ്മൾക്ക് സന്തോഷം കൊണ്ടുവരുന്നത്, സാറ്റിസ്ഫാക്ഷൻ എന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ സംതൃപ്തിയാണ് ഏറ്റവും വലിയ ധനം എന്നാണ് ബുദ്ധൻ അഭിപ്രായപ്പെട്ടത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംതൃപ്തിയിലേക്ക് വരണമെങ്കിൽ നമ്മളെ നമ്മൾ തന്നെ വിശ്വസിക്കണം, നമ്മുടെ കഴിവുകളെ കുറിച്ച് നമ്മൾക്ക് അഭിമാനമുണ്ടാവണം. അങ്ങനെയുള്ളവർ മാത്രമാണ് ഈ ലോകത്ത് മഹാന്മാരായി തീർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും എന്റെ ഈ ചെറിയ വീഡിയോ നിങ്ങളുടെ മനസ്സിനെ ചെറുതായിട്ടെങ്കിലും ഒന്ന് ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കുള്ള ഒരു റെക്കഗ്നിഷനാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. എന്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ദിസ് ഇസ് ഷൈ സൈനിങ് ഓഫ്.